പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എക്സസൈസ് 6.5 ക്വസ്റ്റ്യൻ നമ്പർ 7 ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ഫൈൻഡ് ദ പെരിമീറ്റർ ഓഫ് എ റെക്റ്റാംഗിൾ ഹൂസ് ലെങ്ത് ഈസ് 40 cm ആൻഡ് ഡയഗണൽ ഈസ് 41 cm. അപ്പോൾ നമുക്കൊരു ഫിഗർ വരച്ചിട്ട് ചെയ്ത് നോക്കാം. അന്നേരം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. ഇതാണ് റെക്റ്റാങ്കിൾ. ദിസ് ഈസ് റെക്റ്റാങ്കിൾ എ ബി സി ഡി. ഇതിൻ്റെ ലെങ്ത് 40 cm ആണ് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇതാണ്. ദിസ് ഈസ് 40 cm. റെക്റ്റാങ്കിളിന് എന്താണുള്ളത്? ലെങ്തും ബ്രെഡ്ത്തും ഉണ്ട് അല്ലേ. റെക്റ്റാങ്കിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വലായിരിക്കും. അപ്പോൾ എ ബിക്ക് ഓപ്പോസിറ്റ് വരുന്ന സൈഡാണ് സി ഡി. അപ്പോൾ ഇത് രണ്ടും 40 cm ആണ്. പിന്നെന്താ തന്നിട്ടുള്ളത്? ഡയഗണൽ 41 cm എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദൈ എ സി ഡയഗണലായിട്ട് എടുക്കാം. എ സിയും ബി ഡിയും ഡയഗണൽസ് ആണ്. ദിസ് ഈസ് 41 cm. ഇനി നമ്മളോട് എന്ത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേ? ഫൈൻഡ് ദ പെരിമീറ്റർ ഓഫ് ദി റെക്റ്റാങ്കിൾ. റെക്റ്റാങ്കിളിൻ്റെ പെരിമീറ്റർ കണ്ടുപിടിക്കണം. റെക്റ്റാങ്കിളിൻ്റെ പെരിമീറ്റർ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. 2 × L + B ആണ് റെക്റ്റാങ്കിളിൻ്റെ പെരിമീറ്റർ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. പക്ഷേ ഇവിടെ നമുക്ക് ലെങ്ത് അറിയാം, ഇതാണ് ബ്രെഡ്ത്ത്. ബ്രെഡ്ത്ത് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബ്രെഡ്ത്ത് ആദ്യം കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് പെരിമീറ്റർ കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് നമുക്കിവിടെ ഡയഗണൽ 41 എന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ റെക്റ്റാങ്കിളിൻ്റെ പ്രത്യേകത എന്താ? റെക്റ്റാങ്കിളിൻ്റെ ഈ ആംഗിൾസ് 90° വീതം ആയിരിക്കും. അപ്പോൾ ഈ റെക്റ്റാങ്കിളിനെ, ഈ ഡയഗണൽ രണ്ട് റൈറ്റ് ട്രയാങ്കിൾസായിട്ട് എന്ത് ചെയ്യുന്നു? ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു റൈറ്റ് ട്രയാങ്കിൾ എടുത്തിട്ട് പൈതഗോറസ് പ്രോപ്പർട്ടി യൂസ് ചെയ്ത് നമുക്ക് ബി സിയോ എ ഡിയോ നമുക്ക് കണ്ടുപിടിക്കാം. ഏത് ട്രയാങ്കിൾ ചൂസ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഇതിൻ്റെ ബ്രെഡ്ത്ത് അന്നേരം കിട്ടും. അപ്പോൾ ഞാനിവിടെ ട്രയാങ്കിൾ എ ബി സി ചൂസ് ചെയ്യുന്നു. അപ്പോൾ ഇൻ റൈറ്റ് ട്രയാങ്കിൾ എ ബി സി, അപ്പോൾ റൈറ്റ് ആംഗിൾ ബി ആണ്, അതിന് ഓപ്പോസിറ്റ് വരുന്ന സൈഡ് എ സി ആണ്. സോ എ സി ഈസ് ദി ഹൈപ്പോട്ടിനസ്. അപ്പോൾ എ സി സ്ക്വയർ ഈസ് ഇക്വൽ ടു എന്ത് വരും? എ ബി സ്ക്വയർ പ്ലസ് ബി സി സ്ക്വയർ. എ ബി സ്ക്വയർ പ്ലസ് ബി സി സ്ക്വയർ. ഇനി നമുക്ക് എ സി അറിയാം, 41 സ്ക്വയർ ഈസ് ഇക്വൽ ടു എ ബി ഈസ് 40 സ്ക്വയർ പ്ലസ് ബി സി സ്ക്വയർ. 41 സ്ക്വയർ എന്താണ്? 41 × 41 1 4 4 4 4 16 1 8 6 1 1 6 8 1 1 6 8 1 ഈസ് ഇക്വൽ ടു 40 സ്ക്വയർ 40 × 40 എന്ത് വരും? 1600 എന്ന് വരും. പ്ലസ് ബി സി സ്ക്വയർ. ഇതിന് ബി സി സ്ക്വയർ കണ്ടുപിടിക്കണം, ഇതിനെ ഇങ്ങോട്ട് ട്രാൻസ്പോസ് ചെയ്യണം. അപ്പോൾ ബി സി സ്ക്വയർ ഈസ് ഇക്വൽ ടു എന്ത് വരും? 1681 − 1600. ഇത് ഇപ്പുറത്ത് പോകുമ്പോൾ −1600 എന്നാവും. അപ്പോൾ 1681 നിന്ന് 1600 സബ്ട്രാക്ട് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 81 എന്ന് കിട്ടും. അപ്പോൾ ബി സി സ്ക്വയർ ഈസ് 81. അങ്ങനെയാണെങ്കിൽ ബി സി എന്തായിരിക്കും? ബി സി എന്തായിരിക്കും? 81 എന്ന് പറയുന്നത് 9 × 9 ആണ്. ബി സി സ്ക്വയർ 81 ആണെങ്കിൽ ബി സി ഈസ് 9. മനസ്സിലായല്ലോ. അപ്പോൾ ബി സി നമുക്ക് 9 എന്ന് കിട്ടി. അപ്പോൾ ഇത് നമുക്ക് 9 എന്ന് കിട്ടി. ബ്രെഡ്ത്തും നമുക്ക് കിട്ടി. ഇനി നമുക്ക് പെരിമീറ്റർ കണ്ടുപിടിക്കാൻ എളുപ്പമാണല്ലോ. ദെയർഫോർ പെരിമീറ്റർ ഓഫ് റെക്റ്റാങ്കിൾ ഈസ് ഇക്വൽ ടു 2 × L + B ഈസ് ഇക്വൽ ടു 2 × L = 40, ബ്രെഡ്ത് ഈസ് 9 ഈസ് ഇക്വൽ ടു 2 × 49 ഈസ് ഇക്വൽ ടു 98 cm. ഇപ്പോൾ ഈ റെക്റ്റാങ്കിളിൻ്റെ പെരിമീറ്റർ എന്ന് പറയുന്നത് 98 cm ആണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ലെങ്ത് തന്നിട്ടുണ്ട്, ഡയഗണലും തന്നിട്ടുണ്ട്. ഡയഗണൽ റെക്റ്റാങ്കിളിനെ രണ്ട് റൈറ്റ് ട്രയാങ്കിൾസായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ റൈറ്റ് ട്രയാങ്കിൾ ആയതുകൊണ്ട് നമുക്കിവിടെ പൈതഗോറസ് പ്രോപ്പർട്ടി യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ അടുത്ത സൈഡ് കണ്ടുപിടിക്കാം. അടുത്ത സൈഡൂടെ കണ്ടുപിടിച്ചാൽ 2 × L + B എന്നുള്ള ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് പെരിമീറ്റർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. മനസ്സിലായല്ലോ. അപ്പോൾ നമ്മുടെ 7th ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി 8th ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം.
നെക്സ്റ്റ് 8th ക്വസ്റ്റ്യൻ, ദ ഡയഗണൽസ് ഓഫ് എ റോംബസ് മെഷേഴ്സ് 18 സെൻറ്റിമീറ്റർ ആൻഡ് 30 സെൻറ്റിമീറ്റർ, ഫൈൻഡ് ഇറ്റ്സ് പെരിമീറ്റർ. അപ്പോൾ റോംബസിൻ്റെ പ്രത്യേകത എന്താണ്? റോംബസിൻ്റെ പ്രത്യേകത, റോംബസിൻ്റെ എല്ലാ സൈഡുകൾക്കും ഈക്വൽ ലെങ്ത് ആയിരിക്കും, അതാണ് റോംബസിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു റോംബസ് വരയ്ക്കുന്നു. ദിസ് ഈസ് റോംബസ് ABCD. അപ്പോൾ AB ഇപ്പോൾ 4 ആണെങ്കിൽ BC 4 ആയിരിക്കും, CD 4 ആയിരിക്കും, AD 4 ആയിരിക്കും. ഇതാണ് റോംബസിൻ്റെ പ്രത്യേകത കേട്ടോ. ഇനി നമ്മളോട് എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? റോംബസിൻ്റെ ഡയഗണൽസ് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ. ഡയഗണൽസ് ഏതൊക്കെയാണ്? AC BD ഇത് രണ്ടുമാണ് ഡയഗണൽസ്. ഇത് രണ്ടും കൂടെ OE ഇൻ്റർസെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ റോംബസിൻ്റെ ഡയഗണലിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? റോംബസിൻ്റെ ഡയഗണൽസ് റൈറ്റ് ആംഗിളിലായിരിക്കും ബൈസെക്റ്റ് ചെയ്യുന്നത്. അതായത് ഡയഗണൽ AC BD OE ഇൻ്റർസെക്റ്റ് ചെയ്യുന്നു. ബൈസെക്റ്റ് ചെയ്യുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ബൈസെക്റ്റ് ചെയ്യുക എന്ന് വെച്ചാൽ ഒരു ലൈനിനെ അടുത്ത ലൈൻ ബൈസെക്റ്റ് ചെയ്യുന്നു എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് 6 സെൻറ്റിമീറ്റർ ആണ് എങ്കിൽ ഈ 6 സെൻറ്റിമീറ്റർ ഉള്ള ലൈനിനെ അടുത്ത ലൈൻ ഈക്വലി ഡിവൈഡ് ചെയ്യുന്നു, അതാണ് ബൈസെക്റ്റ് ചെയ്യുക എന്ന് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഇത് 3 സെൻറ്റിമീറ്റർ, ഇതും 3 സെൻറ്റിമീറ്റർ ആകും. അതേപോലെ ഇതും എന്തായിരിക്കും? ഈക്വലി ഡിവൈഡ് ചെയ്യപ്പെടും. അപ്പോൾ ഒരു റോംബസിൻ്റെ ഡയഗണലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ദ ഡയഗണൽസ് ഓഫ് എ റോംബസ് ബൈസെക്ട് ഈച്ച് അതർ അറ്റ് റൈറ്റ് ആംഗിൾ. അപ്പോൾ ബൈസെക്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഈ 4 ആംഗിൾസും എന്തായിരിക്കും? റൈറ്റ് ആംഗിൾസ് ആയിരിക്കും. മനസ്സിലായല്ലോ. ഇപ്പം ഞാൻ വരച്ചതിൽ ചെറിയ ഒരു വ്യത്യാസം കൊണ്ട് നിങ്ങൾക്ക് റൈറ്റ് ആംഗിൾ അല്ല എന്ന് തോന്നാം കേട്ടോ. ശരിക്കും സ്കെയിലൊക്കെ യൂസ് ചെയ്ത് വരച്ച് കഴിഞ്ഞാൽ, മെഷർമെൻറ്റ് നോക്കി വരച്ച് കഴിഞ്ഞാൽ ഇത് റൈറ്റ് ആംഗിൾസ് ആയിട്ട് തന്നെ വരും ഈ 4 ആംഗിൾസും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഓർത്തിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. റോംബസിൻ്റെ ഡയഗണൽസ് ബൈസെക്റ്റ് ചെയ്യുന്നു, അത് ബൈസെക്റ്റ് ചെയ്യുന്നത് റൈറ്റ് ആംഗിൾസിലാണ്. അതായത് ഈ ഡയഗണൽസ് ഈക്വലി ഡിവൈഡ് ചെയ്യപ്പെടും. അതേപോലെ ഇവിടെ ഉണ്ടാകുന്ന, ഇവിടെ 4 ആംഗിൾസ് ഉണ്ടാകുന്നുണ്ടല്ലേ, ഈ 4 ആംഗിൾസ് എന്തായിരിക്കും? റൈറ്റ് ആംഗിൾസ് ആയിരിക്കും. അപ്പോൾ ഡയഗണൽസിൻ്റെ മെഷേഴ്സ് തന്നിട്ടുണ്ട് 16 ഉം 30 ഉം. അപ്പോൾ 16 ഈക്വലി ഡിവൈഡ് ചെയ്താൽ എന്തായിട്ട് കിട്ടും? 16 ഈക്വലി ഡിവൈഡ് ചെയ്താൽ 8ഉം 8ഉം ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് 8 ആയിട്ട് എടുക്കാം, ഇതിനെയും 8 ആയിട്ട് എടുക്കാം. അടുത്തത് 30 ഈക്വലി ഡിവൈഡ് ചെയ്താൽ 15ഉം 15ഉം ആയിട്ട് മാറും. മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പോൾ റോംബസിൻ്റെ പ്രത്യേകത, ഡയഗണൽസ് ബൈസെക്റ്റ് ചെയ്യും, അതായത് ഈക്വലി ഡിവൈഡ് ചെയ്യപ്പെടും. അതേപോലെ അന്നേരം ഇവിടെ ഉണ്ടാകുന്ന 4 ആംഗിൾസും റൈറ്റ് ആംഗിൾസ് ആയിരിക്കും. മനസ്സിലായല്ലോ. നമുക്കിതിൻ്റെ പെരിമീറ്റർ കണ്ടുപിടിക്കണേ എന്ത് വേണം? ഈ സൈഡുകളുടെ ലെങ്ത് അറിയണം. അപ്പോൾ റോംബസിൻ്റെ പ്രത്യേകത, 4 സൈഡും ഈക്വലായിരിക്കും. 4 സൈഡും ഈക്വൽ ആയതുകൊണ്ട് ഏതെങ്കിലും ഒരു സൈഡ് കണ്ടുപിടിച്ചിട്ട് അതിനെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് പെരിമീറ്റർ കിട്ടും, 4 സൈഡും ഈക്വൽ ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സ്ക്വയറിനും 4 സൈഡും ഈക്വൽ ആണല്ലോ എന്ന് വിചാരിക്കും അല്ലേ. അപ്പോൾ സ്ക്വയറും റോംബസും തമ്മിലുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, സ്ക്വയറിൻ്റെ 4 സൈഡും ഈക്വലാണ്, പക്ഷേ ഡയഗണൽസിൻ്റെ ലെങ്തും എന്തായിരിക്കും? സ്ക്വയറിന് ഈക്വൽ ലെങ്ത് ആയിരിക്കും. 1 12 ആണെങ്കിൽ അടുത്തതും 12 ആയിരിക്കും ഡയഗണൽ. പക്ഷേ റോംബസിൻ്റെ 4 സൈഡും ഈക്വൽ ആണെങ്കിലും അതിൻ്റെ ഡയഗണൽസ് ഈക്വൽ ആവുന്നില്ല. മനസ്സിലായല്ലോ. അതാണ് റോംബസിൻ്റെ പ്രത്യേകത. ഇവിടെ കണ്ട ഒരു ഡയഗണൽ 16ഉം 1 30ഉം ആണ് തന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് പെരിമീറ്റർ കണ്ടുപിടിക്കണം. അപ്പോൾ പെരിമീറ്റർ കണ്ടുപിടിക്കാൻ നമുക്ക് എന്തെഴുതാം? അപ്പോൾ ഇവിടെ സൈഡുകളുടെ ലെങ്ത് നമുക്കൊന്ന് എഴുതാം. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ OD യും OC യും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏത് ട്രയാങ്കിൾ എടുത്താലും നമുക്കിതിൻ്റെ 2 സൈഡുകളുടെ ലെങ്ത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളിവിടെ ഒന്ന് എഴുതിക്കോണേ. സിൻസ് ദ ഡയഗണൽസ് ഓഫ് എ റോംബസ് ബൈസെക്ട് ഈച്ച് അതർ അറ്റ് റൈറ്റ് ആംഗിൾസ്, ദെയർഫോർ എന്ത് പറയാം? BO is equal to OD is equal to എത്രയാണ്? 8 സെൻറ്റിമീറ്റർ. BO യും OD യും ഈക്വൽ ലെങ്ത് ആണ്, 8 സെൻറ്റിമീറ്റർ. അടുത്ത AO യും OC യും AO is equal to OC is equal to എത്രയാണ്? 15 സെൻറ്റിമീറ്റർ. ഇവിടെ ആംഗിൾസ് എല്ലാം എന്താണ്? റൈറ്റ് ആംഗിൾസ് ആണ്. ഏതൊക്കെയാണ്? ആംഗിൾ AOB,
റൈറ്റ് ആംഗിൾ ആണ്. ആംഗിൾ ബി ഒ സി റൈറ്റ് ആംഗിൾ ആണ്. ആംഗിൾ സി ഒ ഡി റൈറ്റ് ആംഗിൾ ആണ്. ആംഗിൾ എ ഒ ഡി റൈറ്റ് ആംഗിൾ ആണ്. നാല് ആംഗിൾസും 90 ഡിഗ്രി വീതമാണ്. ഇതിലേതെങ്കിലും ഒരു റൈറ്റ് ആംഗിൾ നമ്മൾ ചൂസ് ചെയ്യുന്നു. ഞാനിവിടെ ട്രയാംഗിൾ എ ഒ ബി ചൂസ് ചെയ്യുന്നു. ഇൻ റൈറ്റ് ട്രയാംഗിൾ എ ഒ ബി, റൈറ്റ് ട്രയാംഗിൾ ആയതുകൊണ്ട് നമുക്ക് പൈതഗോറസ് പ്രോപ്പർട്ടി യൂസ് ചെയ്യാം. റൈറ്റ് ആംഗിൾ ഈസ് ഓപ്പോസിറ്റ് വരുന്ന സൈഡ് ഹൈപ്പോട്ടനസ്. സോ എ ബി ഈസ് ദി ഹൈപ്പോട്ടനസ്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? എ ബി സ്ക്വയർ ഈസ് ഈക്വൽ ടു എ ഒ സ്ക്വയർ പ്ലസ് ഒ ബി സ്ക്വയർ. എ ഒ ഈസ് 15 സ്ക്വയർ പ്ലസ് ഒ ബി ഈസ് 8 സ്ക്വയർ. 15 സ്ക്വയർ ഈസ് 225 പ്ലസ് 8 സ്ക്വയർ ഈസ് 64. രണ്ടും കൂടെ ആഡ് ചെയ്താൽ 289 എന്ന് കിട്ടും. 289 എ ബി സ്ക്വയർ ഈസ് 289 കിട്ടി. അപ്പോൾ എ ബി എന്തായിരിക്കും? 289 എന്ന് പറയുന്നത് 17 സ്ക്വയർ ആണ്. 17 × 17 ആണ്. സോ 17 എ ബി ഈസ് 17 എന്ന് നമുക്ക് കിട്ടി. 17 സെൻറ്റിമീറ്റർ. അപ്പോൾ എ ബി നമുക്ക് 17 എന്ന് കിട്ടി. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? പെരിമീറ്ററാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എന്തെഴുതാം? പെരിമീറ്റർ ഓഫ് റോംബസ് ഈസ് ഇക്വൽ ടു എന്താണ്? 4 × 3, 4 ഈക്വൽ സൈഡ് ആയതുകൊണ്ട് ഒരു സൈഡിനെ നമ്മൾ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ 4 × 17 ഈസ് ഇക്വൽ ടു 68 സെൻറ്റിമീറ്റർ. ഹാൻസ് ദ പെരിമീറ്റർ ഓഫ് ദി റോംബസ് ഈസ് 68 സെൻറ്റിമീറ്റർ എന്ന് നമുക്ക് കിട്ടി. മനസ്സിലായല്ലോ? വളരെ സിമ്പിളാണ്. അപ്പം നമ്മുടെ എക്സസൈസ് 6.5 ഫുള്ള് കഴിഞ്ഞു. ഈ ചാപ്റ്റർ ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.